എന്താ പൊതുവാളെ പോരുന്നില്ലേ? യൂണിഫോം തയ്ച്ചു കിട്ടിയിട്ടില്ല. ആ യൂണിഫോം തയ്ച്ചു കിട്ടി എന്നെ അറിയിച്ചോളൂ. കഞ്ഞി തള്ള. എന്നല്ല ആരാ മനസ്സിലായില്ല. കാർത്തുമ്പി. ആരും കാറ് തുപ്പിയൊന്നുമില്ല. എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്. നിന്റെ പേര് ഊരുവെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ? എന്നോട് കേറിയിരുന്നോളം പറഞ്ഞു. ആരെ? ആ ഒരു കിളവൻ. അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കേറിയിരിക്കാനുള്ള വണ്ടി ഒന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ? പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങി? ഇണ്ടാ വാങ്ങിക്കോ വാങ്ങിക്കോ. അത് അപ്പടി ഇല്ലടാ. ഞാനേ ഇങ്ങോട്ട് തിരിഞ്ഞു നിക്കാം. നീ എന്നെ ഒന്ന് ചേച്ചി ഒന്ന് വിളിച്ചേ. മീനാക്ഷി ചേച്ചി, എനിക്ക് പൈസ കിട്ടുമ്പോഴേ ഒരു കൂടിയ ബൈക്ക് എടുത്തു തരും. ശരി മോനെ, ഒന്നടച്ചേ ചേച്ചി. എന്താ മോനെ? വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസേ ഉള്ളൂ. ഇതുകൂടി തീർന്ന വംശനാശം. എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. അയ്യോ അമ്മേ അമ്മേ, അയ്യോ അമ്മേ, കണ്ടി. വൈഫ് ഏറ്റവും കൂടുതൽ പറയുന്ന ഡയലോഗ് പറയാറുണ്ട്. എപ്പോഴും ചോദിക്കുന്നത് ഇത്രയും നല്ല ഭാര്യനെ വേറെ എവിടെ കിട്ടും. ഇത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അത് ഒരളിയാ. ഉച്ചക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരി ഒക്കെ. 4 മണിക്ക് ഒരു ചായ, ഒരു വട, വട, ഒരു വട.